എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇ കെ ശശിധരൻ തോമാട്ടിയാൽ. ഈ കൊറോണ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ശ്വാസം മുട്ടുകൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ശ്വാസം മുട്ട് വരുന്നത്, ആ ശ്വാസം മുട്ട് എങ്ങനെയാണ് മാറ്റുക, നമ്മുടെ ലങ്സിൻ്റെ പവർ എങ്ങനെയാണ് കൂട്ടുക, അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ എങ്ങനെയാണ് കൂട്ടുക, നമുക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് പരമാവധി ഫ്രീ എക്സസൈസുകൾ എന്തൊക്കെ ചെയ്യാം, അതുപോലെ കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാം, അതുപോലെ വയറ് കുറയ്ക്കുന്നത്, ഇങ്ങനെ കുറേ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. കാരണം എനിക്ക് ഈ ലോകത്തിന് വേണ്ടി ചെയ്യാവുന്നത് ഈ സമയത്ത് ഒരു പക്ഷേ ഇതൊക്കെ ആയിരിക്കും തോന്നും. ഒരു രൂപ പോലും നിങ്ങളിതിൽ മുടക്കണ്ട. കാരണം 10-25 വർഷത്തെ എൻ്റെ യോഗയിലെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ കൊറോണയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അത് നിങ്ങൾ ദയവ് ചെയ്ത് വളരെ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. കാരണം നമുക്കറിയാം, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഈ കൊറോണ എന്നുള്ളത് ഒരു നിസ്സാരമായി കാണുന്നു. അത് അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് ഇതൊക്കെ വരുള്ളൂ, അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർക്കൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ചിന്ത അവർക്കൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്ന് അത് ആ ധാരണ വെറുതെയാണ്. കാരണം നമ്മളൊരു ഏറ്റവും കൂടുതൽ വാണിംഗ് കൊടുത്ത് പ്രായമുള്ള ആളുകൾക്കും കുട്ടികൾക്കുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ പോകുന്നത് ചെറുപ്പക്കാരാണ്. നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ കൊറോണ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അവർ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ തകർന്നു പോവുകയാണ്. എത്രയോ കുട്ടികളുടെ വിദ്യാഭ്യാസം സ്കൂൾ കോളേജുകൾ അടച്ചിട്ടിരിക്കുന്നു. അവർക്ക് പോകാൻ കഴിയാതെ വളരെ ആശങ്കയിലാണ് അവരൊക്കെ. വിദേശങ്ങളിൽ ജോലിക്ക് പോകുന്ന നമ്മുടെ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അടിസ്ഥാന സംഭാവന നൽകുന്ന ഒരുപാട് ആളുകൾ യാത്ര ചെയ്യാൻ പറ്റാതെയും അസുഖം കൊണ്ടും കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി കഴിയേണ്ട അവസ്ഥ വരുന്നു. കോവിഡ് കാരണം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവ ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ആ പദ്ധതികളെല്ലാം അതിൻ്റെ ഫണ്ട് മുഴുവൻ ഇപ്പോൾ ഈ മഹാമാരിയെ തുരത്താൻ വേണ്ടി വിനിയോഗിക്കപ്പെടുന്നു. നമ്മുടെ നാടിൻ്റെ വികസനം മുരടിക്കേണ്ട അവസ്ഥ വരികയാണ്. അതുപോലെ കച്ചവടക്കാർ ലക്ഷങ്ങളും കോടികളും ഒക്കെ ബാങ്കിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കിടപ്പാടം പണയം വെച്ച് ലോണെടുത്ത് അത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ അത് പലിശയും കൂട്ടുപലിശയായി മാറിയിരിക്കുന്നു. അവർക്ക് വാടക കൊടുക്കാൻ വയ്യ, അതുപോലെ കറണ്ട് ബില്ലടയ്ക്കാനില്ല, അതുപോലെ പലതരത്തിലുള്ള നികുതികൾ ഇതൊന്നും അടയ്ക്കാൻ കഴിയാതെ വളരെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. അതുപോലെ നമുക്കറിയാം ട്രാൻസ്പോർട്ട് മേഖലകളിലെല്ലാം, ടാക്സി മേഖലകളിലെല്ലാം എത്രയോ തൊഴിലാളികൾ അവർക്ക് ഉപജീവനം തന്നെ മുട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. കൊറോണ കാലഘട്ടത്തിൽ നമുക്കറിയാം മാതാപിതാക്കൾ അവരുടെ ഏക ആശ്രയമായ മക്കൾ നഷ്ടപ്പെട്ടിട്ട് നിലവിളിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മളെല്ലാമായ നമ്മുടെ മാതാപിതാക്കളെ നഷ്ടപ്പെടുന്ന എത്രയോ മക്കളെ നമ്മൾ ഈ മഹാമാരി കാലത്ത് കാണാൻ കഴിഞ്ഞു. എത്രയോ കാലം ഒന്നിച്ച് ജീവിക്കേണ്ട ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ ഭാര്യയെ നഷ്ടപ്പെട്ടവരും ഭർത്താവിനെ നഷ്ടപ്പെട്ടവരുമായ അവരുടെ വേദനകൾ അല്ലെ അവരുടെ ദുഃഖങ്ങൾ അവരുടെ കരച്ചിൽ നമ്മൾ കേൾക്കേണ്ടി വരുന്നു. ഏറ്റവും വേണ്ടപ്പെട്ടവർ മരിച്ചാൽ ആ സമയത്തൊന്ന് നമുക്കൊന്ന് പോയി ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ ആ മരണാനന്തര ചടങ്ങിലൊന്ന് പങ്കെടുക്കാനോ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് കഴിയാത്തൊരവസ്ഥ. അത് ഒരു വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അതുപോലെ ഈ കൊറോണ കാലഘട്ടത്തിൽ ഇനി ആളുകൾ മരിക്കാൻ പോകുന്നത് കൊറോണ കൊണ്ടല്ല, നമ്മൾ മനസ്സിലാക്കുക, കൊറോണ കൊണ്ടല്ല ആളുകൾ മരിക്കാൻ പോകുന്നത്, മാനസിക സമ്മർദ്ദം കൊണ്ടും കടം കൊണ്ടുമായിരിക്കും ഇനി ആളുകൾ ഏറ്റവും കൂടുതൽ മരിക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കൊറോണ എന്ന് പറയുന്നത് രോഗമല്ല. ഇത് നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു എന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത് ശരിക്കും കൊറോണ. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ആദ്യം ഈ ഇമ്മ്യൂണിറ്റി പവർ ഇതൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തിനാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഈ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവനെ സുരക്ഷിതമാക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ സ്വയം ഒരു വൈറസായി മാറാതെ നോക്കുക. ശരിക്കും നമ്മളാണ് ഈ വൈറസുമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചാൽ നമ്മൾ വീട്ടിലിരിക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കടമ. അതായത് ഒരു രാജ്യം ആ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നൊരു അല്ലെ ആ ഭരണാധികാരി ഒരു നിയമം നടപ്പിലാക്കാൻ പോകുമ്പോൾ ആ നിയമത്തെ പിന്തുടരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമ്മൾ വീഴ്ച വരുത്താനേ പാടില്ല. കാരണം ഈ നിയമങ്ങളെ പിന്തുടർന്നാണ് നമ്മൾ ശീലിക്കേണ്ടത്, അനുസരിക്കുക എന്നുള്ളതിലുപരി പിന്തുടർന്നാണ് നമ്മൾ ശീലിക്കേണ്ടത്. അതുപോലെ നമുക്കറിയാം എത്രയോ മാലാഖമാർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, അവർക്കും ഇല്ലേ കുടുംബവും
ഒക്കെ. അതുപോലെ പോലീസുകാർ, നിങ്ങൾ ആലോചിച്ചു, രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന പോലീസുകാർ, അവരുടെ കുടുംബത്തിൻ്റെ ഒക്കെ ഒരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അവരും ജീവൻ പണയം വെച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ മാത്രം ഇത്ര ആലസ്യത്തിൽ നിൽക്കേണ്ട അവസ്ഥ വരുന്നു. ഇവിടെ നമ്മളൊരു തീരുമാനം എടുക്കുക. ഈ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങരുത്. നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങരുത് എന്ന് പറയുമ്പോൾ നിങ്ങളെ വീട്ടിൽ വീട്ടിൻ്റെ പരിസരത്തുള്ള കുടുംബങ്ങളിൽ ഒന്നും പോകാൻ നിങ്ങൾ നിൽക്കരുത്. കാരണം നിങ്ങൾ അവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അവിടെ പോകുന്നത്. യഥാർത്ഥത്തിൽ അവരോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ല സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ വീട്ടിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ നിങ്ങളുടെ ശാരീരിക ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള എക്സസൈസുകൾ, ബ്രീത്തിങ് എക്സസൈസുകൾ, അതുപോലെ മറ്റങ്ങനെയുള്ള എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ വീട്ടിൽ ചെയ്യുക. അതുപോലെ കുടുംബമായിട്ട് കഴിയുന്നവരെല്ലാവരും ഭാര്യയോടൊക്കെ വളരെ സന്തോഷത്തോടെ ഒന്ന് പെരുമാറുക. ബിസിനസ്സിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് അവരോടൊന്ന് നന്നായി പെരുമാറുന്ന ഒരു പക്ഷേ കഴിഞ്ഞിട്ടുണ്ടാവില്ല. വളരെ നല്ല സന്തോഷത്തോടെ ഒക്കെ ഒന്ന് കഴിയുക. അതുപോലെ മക്കളെ കാണാത്ത എത്രയോ ബിസിനസ്സുകാരായിട്ടുള്ള അച്ഛന്മാരുണ്ടാവും. അവരൊക്കെ ചെയ്യേണ്ടത് ആ മക്കളെയൊക്കെ ഒന്ന് കണ്ട് അവരോടൊക്കെ ഒന്ന് ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഒന്ന് കഴിയാൻ ശ്രമിക്കുക. അവതരിപ്പിച്ച പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങളിത് വാക്ക് പാലിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.